വെൽക്കം ബാക്ക് അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടില്ലേ അതിമനോഹരമായിട്ടുള്ള ഒരു പാടോ പറമ്പോ ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണ് ഇവിടെ നിൽക്കുന്നത് അപ്പോൾ ഇത് ഏതാണ് സ്ഥലം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം അപ്പോൾ നമ്മൾ അല്ലയിൽ വന്നിട്ട് അല്ലയിൽ നിന്ന് അങ്ങനെ പുറത്തേക്കൊന്നും പോയി അങ്ങനെ അധികം ദൂരത്തൊന്നും പോയിട്ട് നമ്മൾ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല ചില സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ രാത്രിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നേ അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ നമ്മളുള്ളത് അലൈൻ ഒയാസിസിലാണ് അതായത് അലൈൻ്റെ ഹൃദയഭാഗത്തുള്ളൊരു മ്യൂസിയത്തിലാണുള്ളത് അതായത് നമ്മുടെ പഴമ നിലനിർത്തിക്കൊണ്ടുള്ളൊരു മ്യൂസിയം അതാണ് ഈ അലൈൻ ഒയാസിസ് ഇതാണ് ഒയാസിസിൻ്റെ എൻട്രി ഭാഗം വരുന്നത് ഫുള്ളായിട്ട് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഇത് ഈ എൻട്രി ഭാഗം തന്നെ ഒരുപാടുണ്ട് കേട്ടോ ഇത് യു എയിൽ തന്നെ ആദ്യത്തെ യുനെസ്കോ പൈതൃക സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത് അപ്പോൾ ഇവിടെ മെയിനായിട്ട് കാണാനുള്ള ഒരു കാഴ്ച എന്ന് വെച്ചാൽ നമ്മുടെ ജബൽ ഫൈത്ത് എന്ന് വരുന്ന നമ്മുടെ ഭൂഗർഭജലം അതിവിടെ വന്ന് ശേഖരിക്കപ്പെട്ടിട്ട് ഇവിടെ നിന്ന് ഒരു ഫലാജി സിസ്റ്റം എന്നാണ് കേട്ടോ അതിന് പറയുന്നത് അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ വയലും തൊടിയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ടുള്ളൊരു എങ്ങനെയായിരുന്നു ഒരു ചെറിയൊരു കനാൽ പോലെ അങ്ങ് കെട്ടിയിട്ട് അതിനിവിടെ അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ അത് ഓരോ പറമ്പിലേക്ക് വിടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് ഇവിടെ 1.5 ലക്ഷത്തിലേറെ ഈന്തപ്പനകളാണ് കേട്ടുള്ളത് പിന്നെ വേറെ കുറേ മരങ്ങളും ഉണ്ട് ഈ ഒരു സ്ഥലം മൊത്തത്തിൽ വരുന്നത് ഒരു 3000 ഹെക്ടറായി സ്ഥലമാണ് വരുന്നത് മൊത്തത്തിൽ അപ്പോൾ നമ്മൾ നടന്നു പോയാൽ നമുക്ക് ഒട്ടും വയ്യാണ്ടാകും അപ്പോൾ മൊത്തത്തിൽ കാണാനായിട്ട് നമുക്ക് പറ്റില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എൻട്രൻസിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു വെയിറ്റ് ചെയ്യാനും കുറച്ച് വിശ്രമിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഓല കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അതേപോലെ തന്നെ ഇതായി ഇവിടെ സൈക്കിള് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ നമുക്കതിൽ വേണമെങ്കിൽ പോവാം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബഗ്ഗി ഉണ്ട് കേട്ടോ അപ്പോൾ അതിൽ വേണമെങ്കിൽ യാത്ര ചെയ്യാം അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ എൻട്രൻസിൽ കാണാനായിട്ടുള്ളത് നല്ല അടിപൊളി സ്ഥലമാണ് നമുക്ക് മുന്നോട്ട് പോകും തോറും കുറച്ചും കൂടിയും ഇതിൻ്റെ ഒരു സൗന്ദര്യം കൂടി വരുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത് കാരണം നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ ആ ടൈമിൽ നല്ല മഴ വരുന്നൊരു ടൈമൊക്കെ ആയിരുന്നു അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവസാനമായപ്പോഴത്തേക്കും മഴ പെയ്തു അപ്പോൾ അധികം ചൂടില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ ഫുഡും കാര്യങ്ങളൊന്നും കിട്ടില്ല ആദ്യം നമുക്കിതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫുഡ് കഴിക്കാനും കഫ്റ്റീരിയ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അതൊന്നും ഓപ്പണല്ല ഇനി നമ്മൾ പോയ ടൈമിലായതുകൊണ്ടാണോ എന്നറിയില്ല അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം പിന്നെ ഇതിലേക്ക് ഇങ്ങനെ പോകുന്തോറും നമുക്ക് ഓരോരോ ഇതേപോലെ ചെറിയ ചെറിയ ഗേറ്റുകൾ വരുന്നുണ്ട് ഓരോ പാടത്തേക്ക് ഇറങ്ങാനായിട്ട് കർമൂസന്നെയാ ആണ് കർമൂസന്നെയാ എന്തിനി പേടിയാവ് ആരും ലൈറ്റാ ആ കിളികളച്ചൊക്കെ കേക്കില്ലേ അതന്നെ അത് കാണാനാടാ വന്നേ നിന്റെ മതിലുകളൊക്കെ കണ്ടില്ലേ ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മുടെ കല്ല് വെച്ച് മണ്ണുകൊണ്ട് തേച്ചുണ്ടാക്കിയ മതിലുകളും എന്ത് രസം നോക്കി എങ്ങോട്ട് വേണമെങ്കിലും പോവാം പക്ഷെ പോയ സ്ഥലം നമുക്ക് ഓർമ്മ വേണം കേട്ടോ തിരിച്ചു വരണമെങ്കിൽ ഏതില് വേണമെങ്കിലും പോവാം പിന്നെ എല്ലാ ഡോറിനും ഇതേപോലെ വരുന്ന ഓരോ ഡോറിനും നമ്പേഴ്സ് ഉണ്ട് കേട്ടോ അതിനെ കൊണ്ട് നമുക്ക് കയറി അതിൽ നിന്ന് വരുമ്പോ നമുക്ക് ആ നമ്പർ നോക്കി വെച്ചാൽ കറക്റ്റ് നമ്മൾ എൻട്രൻസ് തന്നെ തിരിച്ചെത്താൻ പറ്റും അതെ ഇതിലേക്ക് ഇറങ്ങാനായിട്ട് ഇതേപോലെ ഒരു ഗേറ്റും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നിട്ട് അതിനുശേഷം ഇതാ അങ്ങനെ ചെറിയ കുഞ്ഞി കനാല് പോലെ കെട്ടിണ്ടാക്കിയിട്ട് വെള്ളം അതിലെ ഒഴുക്കി വിടുക കേട്ടോ ചെയ്യുന്നത് പക്ഷെ ഇതിലിപ്പോൾ വെള്ളമല്ല നമുക്ക് വെള്ളം ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രമേ വിടുന്നുള്ളൂ അല്ലാത്ത നമുക്കിങ്ങനെ എന്തോന്ന് വെച്ചിട്ട് ഇവരിങ്ങനെ തടഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ അതിലേ വെള്ളം പോകുന്നില്ല പിന്നെ എല്ലായിടത്തും നോക്കും നാരങ്ങ മരമാണിത് നാരങ്ങ പിന്നെ ഫുള്ളായിട്ട് പനകള് ഫുള്ളായത് അവിടെയൊക്കെ നാരങ്ങണ്ട് എന്തൊരു രസമാണ് കാണാനേ ഫുള്ള് നമ്മളെ നാട്ടിലൊക്കെ പോയ പോലത്തെ അവസ്ഥ ഫുള്ള് തെങ്ങിൻ്റെ അടിയിൽ കൂടെ തെങ്ങും തോപ്പ് കൂടെ പോണ പോലെ പക്ഷെ ഇവിടെ പനിയാണെന്ന് അതന്നെ എന്താ പഴുത്ത് നിൽക്കുന്ന ഈത്തപ്പഴം അതേപോലെ തന്നെ കണ്ടോ റെഡ് കളറില് ഇവിടെയും റെഡ് കളറ് കണ്ടോ കുറേ ദൂരം നടക്കാണ്ട് അപ്പം നടന്ന് നമ്മൾ അവിടെ എത്തുക എന്നുള്ളത് തീരെ നടക്കാത്തൊരു സംഭവമാണ് അപ്പം നമ്മളേതായാലും
ഇതിലങ്ങ് പോവാം. അപ്പൊ നമ്മൾ ഈ ബഗ്ഗിയിലാണ് പോകുന്നത്, കാരണം കുറേ ദൂരം ഉണ്ട് കേട്ടോ. എനിക്ക് പേടിയില്ലല്ലോ, ഒറ്റയ്ക്ക് പോവാൻ പേടിയാ നല്ലത്. കാരണം ഇങ്ങനെ ഈ ഇടയിൽക്കിടയിലേക്ക് വരുമ്പോ നമ്മള് ഇരുടായി ഇരുടായി വരുന്നുണ്ട് കേട്ടോ. നല്ല അത് മഴ മഴന്റെ ഒരു മഴക്കാറ് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ഭയങ്കര ഇരുണ്ട്. അപ്പൊ എനിക്ക് കുറെ ദൂരം ഇങ്ങനെ വരുമ്പോ പേടിയാവുന്നത്. അപ്പൊ നമ്മളെ തല ഈ വണ്ടിയിൽ കയറിയ കൊണ്ട് ഒരു സുഖമായി വണ്ടി ഓടിക്കാം. അപ്പൊ നമ്മള് ബഗ്ഗിയിൽ വന്നിട്ട് ഇപ്പൊ നമ്മള് ഏകദേശം ഒരു സെന്ററിലായപ്പോ നമ്മൾ അവിടെ നിർത്തിയിട്ട് ആ ചേട്ടൻ പോയിട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് കുറേ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനായിട്ടുണ്ട്. കാരണം നമുക്ക് അവിടുന്ന് വരുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ എത്തൂലെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആക്കി തന്നതാ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഫുള്ളും വെള്ളമുള്ള സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചുതരാം. ഇതേപോലെയാണ് കെട്ടി ഈ ഒരു വെള്ളം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് രാജ്യങ്ങൾ കഴിഞ്ഞ് വരുന്ന വെള്ളമാണെന്നാണ് കേട്ടോ ഇവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞത്. ഒമാന് അങ്ങനെ കുറേ സ്ഥലങ്ങൾ പറഞ്ഞു അവിടെയൊക്കെ കഴിഞ്ഞാണ് ഇവിടേക്ക് വരുന്നത് എന്ന്. പിന്നെ ഇവിടെ നിന്ന് ഒരുപാട് കൃഷി സ്ഥലത്തേക്ക് ഈ ഒരു വെള്ളം പോകുന്നുണ്ട്. ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇത് ഏകദേശം കണ്ടോ ഇങ്ങനെയാണ് വെള്ളം വരുന്നത്. അയ്യോ ഇന്ന് നല്ല തെളിഞ്ഞ വെള്ളാട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. ഇതിങ്ങനെ ഇതിപ്പോ ഇവിടെ പറമ്പിൽ കൂടെ തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മള് ഈ ഒരു സ്ഥലത്ത് എത്തുമ്പം ഇത് അത്യാവശ്യം വലിയൊരു എമൗണ്ടില് വെള്ളം ഇവിടെ കെട്ടി നിർത്തുന്നുണ്ട് കണ്ടോ. ഇതേപോലെ ഇങ്ങനെ കനാലുകൾ ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടും ആയിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൽ കുറെ എണ്ണൊക്കെ സ്റ്റെക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ എന്ത് തെളിഞ്ഞ വെള്ള, നല്ല വൃത്തിയുള്ള വെള്ളാട്ടോ. കാണുമ്പോൾ നമുക്ക് നല്ല തണുത്ത വെള്ളം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അല്ല കേട്ടോ, അത്യാവശ്യം നല്ല ചൂടുണ്ട് വെള്ളം. ഒരു പള്ളിയുണ്ട്, ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയാ നമുക്ക് പറഞ്ഞു തന്നൊരു അടയാളം കേട്ടോ. ഈ ഒരു പള്ളിന്റെ മുന്നിലാണ് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസ് ഉള്ളത്. നമ്മൾ വരാനായിട്ട് കുറെ ടൈം ആവും വിചാരിച്ചിട്ടാണ് ആ ചേട്ടൻ നമ്മളിവിടെ കൊണ്ടു ഇറക്കി തന്നെ. ഇതൊരു ഷൂട്ടിക്ക് ഇല്ലെങ്കിൽ വെള്ളത്തിൽ പോയി ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റിലൂടെ കനാലിലേക്ക് എത്തുട്ടോ. ഇവിടെ കാലിൽ വെച്ചിരിക്കുക, തിരിഞ്ഞിരിക്കുക. ഇങ്ങനെ ഫുള്ളായിട്ട് വെള്ളമാണ് കേട്ടോ. ഇതെങ്ങോട്ടോ ഏതോ ഒരു തൊടു നനയ്ക്കാനായിട്ട് പോവായിരിക്കും. നല്ല വഴിക്കലിയാണ് ഗായസ്ന്നോ, വഴിക്കലിണ്ടാ. എന്ത് രസാ അവിടെ ഒക്കെ പറമ്പൊക്കെ കാണാനായിട്ട്. നമ്മളെ വീട്ടിലൊക്കെ അടിച്ചൊക്കെ വാരിട്ടുള്ളേ, അതേപോലെ അടിച്ചല്ല വാരിട്ട മാതിരി എന്തൊരു ക്ലീനാൻ്റെ അമ്മേ. എത്രയാ ആയിരക്കണക്കിന് ഈത്തപ്പരങ്ങൾ ഉണ്ടെന്ന് അട്ടൈൻ്റെ ഉള്ളില് പറഞ്ഞേ. എത്രയോ കണക്കാ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തൊടിയും പറമ്പും ഒക്കെ ആയിട്ട് നമ്മളെ നാട്ടിലൂടെ നടക്കുമ്പം അത് കുറേ വർഷം ഇവിടെ ഇങ്ങനെ ഈ ഒരു പ്രവാസ ജീവിതം അനുഭവിക്കുമ്പോൾ നമുക്ക് അതൊക്കെ കാണാനായിട്ട് തോന്നും. നമ്മളെ നാട്ടിലൊന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിലും അപ്പം നാട്ടിൽ പോകാനും പറ്റില്ല. അപ്പം ആ ഒരു ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് കുറച്ചു നേരം നിന്നാൽ നമ്മളെ നാട്ടിൽ പോയ മാതിരി ഒരു തോന്നലുണ്ടാവും നമുക്ക്. ഇതിലൂടെ ഒന്നും വെള്ളം വരുന്നതായിട്ട് കാണുന്നില്ല, ഇതിലേക്കൊന്നും വെള്ളം വരുന്നില്ല. ആ നേരെ സ്ട്രൈറ്റ് ആയിട്ടേ വെള്ളം പോകുന്നുള്ളൂ കേട്ടോ. ആ പ്രകൃതി നല്ല പോലെ ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതല്ല നമ്മുടെ ടൗണും കാര്യങ്ങളും മാളും കാര്യങ്ങളും ഒക്കെയാണ് സ്നേഹിക്കുന്നത്. അതല്ലേ അതൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അങ്ങനെ എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നുന്ന സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ വന്നാൽ നമ്മുടെ കണ്ണ് നല്ല കുളിർമ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് ഇഷ്ടമാവും. ഇവിടെ എങ്ങനെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ നമ്മുടെ ഈ ഒരു പന വെച്ചിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല കല്ലൊക്കെ വെച്ചിട്ടുള്ള കുറെ മതിലുകളും അതേപോലെ തന്നെ നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ പന വെച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളുമാണ്. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു മനോഹരമാക്കിയത് ഏറ്റവും കൂടുതൽ ഈ മൺകുടങ്ങളാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ മൺകുടങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, എന്തോ മണ്ണല്ലോ നിറച്ചല്ലോ വെച്ചിട്ടുള്ള മണ്ണോ മണലേറ്റോ. ഇത് കാണുമ്പോൾ നമുക്കൊരു കുഞ്ഞി കിണർ പോലെ തോന്നുന്നില്ലേ, പക്ഷെ ഇത് വേസ്റ്റ് പിന്നാണ് ഗായ്സ്. സൈക്കിൾ
ആദ്യല്ല, അത് ചിന്നുവാണ്. ചിന്നുവിന് പേടിയാണ്. എല്ലാവർക്കും സൈക്കിൾ ഉണ്ട്, ഞാൻ മാത്രം നടക്കുക. ചിന്നുവിന്റെ കാല ഇറക്കം കുത്തും. ചിന്നു ഇടി കാറ്റ് മഴയൊക്കെ ഉണ്ടിട്ട് ഇവിടെ. ഇതാ കാറ്റടിക്കുന്നു, നല്ല ഇടി വെട്ടുന്നുണ്ട്. തിരുടായി ഇതുണ്ടാവും. മാവ് വരെയുണ്ട്, മാവ് ഉണ്ട്. അതേപോലെ തന്നെ വാഴ, വാഴയൊക്കെ ഉണ്ട്. എന്നിട്ട് വാഴക്കൊലയൊക്കെ നമ്മളെ നാട്ടിലുള്ള മാതിരിയല്ല ഇവര്. അങ്ങനെ അധികം ഉണ്ടാവില്ലല്ലോ, അതിനെ കൊണ്ടായിരിക്കും. നല്ല ഫുള്ള് പച്ചെല്ലാം കെട്ടിയിട്ടേക്ക്. കണ്ടോ മാവ്, ചെറിയൊരു കേരളത്തിന്റെ എല്ലാ ലുക്കുകളും ഉണ്ട് അല്ലേ. ഇങ്ങനെ ജസ്റ്റ് നോക്കുമ്പോ ഒരു കേരളത്തിൽ പോയ പോലെ അല്ലേ. കൃഷി ചെയ്യുന്ന സാധനം എന്ന് വെച്ചാല് അധികം ഇവിടെ പനന്നിയാണ്, ഇന്ത പനന്നിയാണ്. പിന്നെ അത് മാത്രല്ല, ഇവിടെ വാഴ ഉണ്ട്, അതേപോലെ തന്നെ മാവുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ സംഭവം, കുറേ ഫ്രൂട്ട്സ് തന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പുളീനെ പോലെ ഉണ്ട്. പക്ഷേ കണ്ടോ, റോഡ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടും ഈ മരം ഒന്നും വെട്ടിയിട്ടില്ല. എന്തൊരു ഭംഗിയാ സ്ഥലം കാണാന്. ഇങ്ങനൊക്കെ ഉണ്ടാക്കിയത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കണെങ്കിലേ. മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ഇതേ മഴത്തുള്ളികളൊക്കെ വന്ന് വീഴുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട്. ആ നിങ്ങൾ ഇപ്പൊ ആരെങ്കിലും ഒന്ന് വീഴും ഇപ്പൊ ഇവിടെ. ആ പോ, നല്ല കാറ്റും പൊടിക്കാറ്റും ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പൊ നമ്മള് എല്ലാം എസ്കേപ്പ് ആകാണ് വരുന്നത്, കാരണം നല്ല പൊടിക്കാറ്റാണ്. മുടി കട്ടിട്ട് കണ്ണിൽക്കൊക്കെ പൊടിയായിട്ട്. പനയൊക്കെ നോക്ക്, നല്ല കാറ്റാട്ടോ. അപ്പൊ കാറ്റായാലേ ഈ ഫുള്ളും മണലായം കൊണ്ട് ഫുള്ള് പൊടിയാ. ഇനി ഒരു രക്ഷയില്ല, അവിടെ നിക്കലെടുക്കൂല. നല്ല കാറ്റാണ്, പൊടി പാറിയിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ പോവാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ ഈ ഒരു മ്യൂസിയത്തിന്റെ തൊട്ട് മുന്നിലായിട്ട് ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കുഞ്ഞൊരു പാർക്കുണ്ട്. അപ്പൊ അവിടെ ഒന്ന് കയറാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര കാറ്റ്. അപ്പൊ ഇവിടെ നിന്നിപ്പോ അത് പണിയാവും. അപ്പൊ നമ്മളിത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഏതായാലും നല്ലൊരു കാഴ്ചയായിരുന്നു, ഭയങ്കരമായിട്ട് കൂളാവുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു അനുഭവമായിരുന്നു കേട്ടോ. ഏതായാലും ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഉമ്മച്ചി ഈ ആഴ്ചയിൽ ഉമ്മച്ചി വരുന്നുണ്ട്. അപ്പൊ ഉമ്മച്ചി വന്നിട്ട് ഏകദേശം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് വരണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ഈ ഒരു വെയിലുള്ള ടൈമിൽ നമ്മൾ ഭയങ്കരമായിട്ട് ചൂട് അനുഭവിച്ച് നിൽക്കുമ്പോൾ ഇവിടേക്ക് എത്തുകയെന്നുണ്ടെങ്കിൽ നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല ചൂടുള്ള കാറ്റാണ്, പക്ഷെ എൻ്റെ ഉള്ളിലേക്ക് നല്ല വന്നിട്ട്. അപ്പം നെക്സ്റ്റ് വീക്ക് എന്തായാലും ഫ്രീ ആയിട്ട് ഇരിക്കണം എന്ന് വിചാരിക്കുന്നത്. ചിന്നു എങ്ങനെ ഉണ്ട് ഇവിടെ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സീരിയസ്ലി പറയാണ്, നമ്മുടെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ആയിട്ട് ഒന്ന് വരണം. ഇവിടെ അല്ലേല് വരുന്നവരൊക്കെ ഈ മൗണ്ടനിൽ പോയിട്ട് അത് കണ്ടിട്ട് അങ്ങനെ പോകാനാണ്. പക്ഷെ ഇതും കാണാനായിട്ട് എല്ലാവരും വരിക. ഓയാസിസ് നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഹായ്, ഇതപ്പോൾ നമ്മൾ ഓയാസിസ്ന്നൊക്കെ ഇറങ്ങി, പിന്നെ അവിടുന്ന് ഒരു ചായയെല്ലാം കുടിച്ചു. എന്നിട്ടിപ്പോൾ ഇപ്പം തന്നെ വീട്ടിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ വേറൊരു പാർക്കുണ്ട്. ഇവിടെയാണ് സ്ഥിരം ഞങ്ങൾ വന്നിരിക്കാറ് കേട്ടോ. വൈകുന്നേരം ആയാൽ അധിക ദിവസവും ഇങ്ങോട്ടേക്ക് ആക്കിത്തരും ബാബു.
എന്നിട്ട് ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നല്ല സുഖം. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഇഷ്ടം പോലെ വലിയ പാർക്കാണ്, ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ എത്ര ആളുണ്ടെങ്കിലും ആ ഒരു ആൾക്കാരുള്ള തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇസുവിന്റെ വേക്കിൽ ഓടി വരുമോ പൂച്ചക്കുട്ടി? ഓടി സൈക്കിളും കൊണ്ട് ഇസുവിന് പേടിയാ പൂച്ചനെ? അതോ പൂച്ച ഒളിഞ്ഞിക്കുന്നു. പൂച്ചനെ കണ്ട് പേടിച്ചോടുന്നു ആകെ ഒരു കുഞ്ഞു ജീവല്ലാത്ത പൂച്ച. ചിന്നോടി ഇസോടി എല്ലാരും ഓടുന്നു. ഇസിന് കളിക്കാൻ ഇന്ന് കമ്പനിക്ക് ആരുമില്ല, അല്ലെങ്കിൽ ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ, ഇന്ന് അധികം ആരുമില്ല. അതിന്റെ പേരാണ് സീബ്ര. ആ അല്ല പോണേ. ഇപ്പൊ അധിക ദിവസങ്ങളിലും ഞങ്ങൾ വൈകുന്നേരം ആയാൽ ഇങ്ങോട്ടേക്കാണ് അധികം വരിക. ഇത് അത്യാവശ്യം വലിയൊരു പാർക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിരിക്കും വൈകുന്നേരങ്ങളിൽ, ചിലപ്പോൾ ഭക്ഷണം അയക്കാനൊക്കെ വരുന്ന ടൈമിൽ നമ്മളവിടെ കൊണ്ടുവന്നാക്കും. എന്നിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടുവരും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഇവർക്ക് കുറേ സൈക്കിൾ ഓടിക്കുക, പിന്നെ കുറേ കളിക്കാനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴാണ് ഞങ്ങളെ കൂട്ടാനായിട്ട് വരിക. പക്ഷേ വീഡിയോസൊന്നും എടുക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല, കാരണം എപ്പോഴും ടൈം വരുമ്പോൾ ഇതേപോലെ ലൈറ്റ് ആയിട്ടുണ്ടാവും, അപ്പോൾ വീഡിയോസ് ഒന്നും ക്ലിയർ ഉണ്ടാവില്ല, അപ്പോൾ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ പ്ലേസ്. ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഈ ഒരു പാർക്കിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ലേറ്റായി, ഇനിയിപ്പോൾ വീഡിയോസ് മാത്രമേ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് പോകുമ്പോൾ നമ്മൾ ഫുഡും കഴിച്ച് അങ്ങ് വീട്ടിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ഈവനിങ് വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.